ഹലോ, ഇന്ന് ഞാനൊരു കിഡിലൻ യമനി മന്തിയാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഒരുപാട് തവണ യൂട്യൂബിലൊക്കെ തിരഞ്ഞ് തിരഞ്ഞ് കണ്ടെത്തിയ ഒരു കിഡിലൻ റെസിപ്പിയാണിത്. എനിക്കിത് ഇതുവരെ ഉണ്ടാക്കിയ ഒരു ബെസ്റ്റ് റെസിപ്പിയായിട്ടാണ് എനിക്ക് തോന്നിയത്. വീട്ടിൽ കിട്ടുന്ന സിമ്പിൾ ഇൻഗ്രീഡിയൻസ് വെച്ച് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിൽ നമ്മൾ ചിക്കൻ നമ്മൾ സ്റ്റീം ചെയ്തെടുക്കുകയാണ് ചെയ്യാൻ പോകുന്നത്. ഞാൻ ഇതുവരെ ഉണ്ടാക്കിയതിൽ ഏറ്റവും ബെസ്റ്റ് മന്തി റെസിപ്പിയാണിത്. ഇതിൽ നമുക്ക് കൂടുതലായിട്ട് ഓയിലോ അല്ലെങ്കിൽ ഫുഡ് കളേഴ്സോ ഒന്നും തന്നെ ആവശ്യമില്ല. അതൊന്നും ചേർക്കാതെ വളരെ സിമ്പിളായിട്ടാണ് ഞാനിത് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിൽ ഞാൻ ചിക്കൻ ജസ്റ്റ് ഒന്ന് മാരിനേറ്റ് ചെയ്ത് അത് ഞാൻ ചോറിൻ്റെ മുകളിൽ തന്നെ വെച്ചിട്ട് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുകയാണ് ചെയ്യാൻ പോകുന്നത്. ചിക്കൻ കുക്കായി കിട്ടുമെന്നൊക്കെ നമുക്ക് തോന്നും, പക്ഷേ അങ്ങനെ ഒന്നുമല്ല. വളരെ സോഫ്റ്റായിട്ടുള്ള ചിക്കൻ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇതിനായിട്ട് ഞാൻ ഒരു ജാറിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, ഒരു ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, ഒരു ടേബിൾ സ്പൂൺ പച്ചമല്ലി, പിന്നെ ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി, ആവശ്യത്തിന് ചിക്കനിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, ഒരു രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ. ഇത് നമുക്ക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഞാൻ ഒന്ന് നല്ല പോലെ അരച്ചെടുക്കാൻ പോവാണ്. ഇത് ഞാൻ ഒരു ചിക്കനിലേക്കുള്ള മാരിനേഷൻ ആണ് കേട്ടോ ഇപ്പം ഞാനിവിടെ റെഡിയാക്കിയിട്ടുള്ളത്. ഇനി ഈ അരച്ചെടുത്ത മസാല നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതിലേക്ക് ഞാൻ ജസ്റ്റ് ഒരു കളറിന് വേണ്ടി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേറെ ഒരു കളറും നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിൽ, സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതുപയോഗിച്ച് ഈ മസാല നല്ലപോലെ കുഴച്ചെടുക്കുക. ഇത് നമുക്കൊരു പേസ്റ്റ് പരുവത്തിലായിട്ട് കിട്ടണം. ചെറിയൊരു നനവോടുകൂടി വേണം നമുക്കിത് കിട്ടാനായിട്ട്. അതിനുവേണ്ടി നമുക്ക് ഇനി ഓയിൽ ആവശ്യമുണ്ടെങ്കിൽ ഇനി കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ കുറച്ചുകൂടി ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ കറക്റ്റ് ഒരു തിക്ക് പേസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ഇനി ഇവിടെ മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഒരു കിലോൻ്റെ രണ്ട് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇത് സ്കിന്നോട് കൂടിയാണ് നമ്മൾ എടുക്കേണ്ടത്. ഇതൊരു കത്തി ഉപയോഗിച്ച് നമ്മളെല്ലാം നല്ല പോലെ ഇതുപോലെ വരയിട്ട് കൊടുക്കുക. എന്നാലും മസാലയൊക്കെ നല്ലപോലെ ഇതിൽ പിടിക്കുള്ളൂ. ചിക്കൻ്റെ ഉൾഭാഗത്തൊക്കെ നല്ലപോലെ മസാല പിടിക്കാൻ ഞാൻ ഇതിൻ്റെ മുൻവശം ഇതുപോലെ കട്ട് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്യാം. ഇനി ചിക്കൻ ഹാഫായിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാല ചിക്കനിൽ നല്ലപോലെ തേച്ച് പിടിപ്പിക്കാം. ചിക്കനിൽ നമ്മൾ വേറെ മസാലയൊന്നും ചേർക്കാൻ പോകുന്നില്ല. നമ്മൾ നേരത്തെ ചേർത്ത ഈ ഒരു ഓയിലാണ് ഈ ചിക്കൻ കുക്കാകാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ മസാല എല്ലാ ഭാഗത്തും നല്ലപോലെ തേച്ച് കൊടുക്കുക. ഇതിപ്പോൾ വീട്ടിലെ ഒരു ഫംഗ്ഷന് വേണ്ടിയാണ് കേട്ടോ ഞാൻ ഈ മന്തി ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് രണ്ട് ചിക്കനൊക്കെ എടുത്തിട്ടുള്ളത്. സാധാരണ നമുക്ക് ഒരു ഫുൾ ചിക്കൻ വെച്ചിട്ട് തന്നെ നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാം. മാരിനേറ്റ് ചെയ്തിട്ടുള്ള ഈ ചിക്കൻ നമുക്ക് ഒരു അരമണിക്കൂർ മാറ്റി വയ്ക്കാം. ഇനി ഒരു വലിയ പാത്രത്തിൽ ഒരു കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഞാനിത് അടുപ്പിൽ വെച്ചാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഗ്യാസ് അടുപ്പ് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതിലേക്ക് എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഒരു രണ്ട് മീഡിയം സൈസിലുള്ള സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നല്ലപോലെ ഒന്ന് സോഫ്റ്റായിട്ട് വഴന്ന് കിട്ടണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഇത് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ ജസ്റ്റ് ഒരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഒരു വലിയ ക്യാപ്സിക്കം നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഇതിനായിട്ട് ഞാൻ ഒരു 6 ഏലക്കായ, ഒരു ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, 10-20 ഗ്രാമ്പു, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, ഒരു വലിയ ഡ്രൈ ലെമൺ, രണ്ട് ബേ ലീഫ്, ഒരു ടേബിൾ സ്പൂൺ മല്ലി, 4 കഷ്ണം കറുവപ്പട്ട എന്നിവയാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി ഞാൻ ഇതിലേക്ക് ചേർക്കുകയാണ്. ഇതെല്ലാം കൂടി നമ്മൾ ഇനി ഒരു 2 മിനിറ്റ് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ നമ്മൾ തീ മാക്സിമം കുറച്ച് വയ്ക്കുകയാണ് കേട്ടോ വേണ്ടത്.
അല്ലെങ്കിൽ ഈ സ്പൈസസൊക്കെ ഒന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. നമ്മൾ അടുത്തതായിട്ട് ചേർക്കാൻ പോകുന്നത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഒരു 1.5 kg ബസുമതി അരിയാണ്. ഇതിപ്പോൾ ഞാൻ നേരത്തെ തന്നെ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ട്. നമ്മളിത് നേരത്തെ കുതിർത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഞാൻ അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിനി ഒരു 2-3 മിനിറ്റ് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഈ ഒരു റെസിപ്പിയിൽ നമ്മൾ വെള്ളം ചേർക്കുന്നതിന് മുന്നേ തന്നെ അരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിനി എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് ഒരു 2-3 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇതിലേക്കിനി വെള്ളം ചേർത്ത് കൊടുക്കാം. 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്ന കണക്കിനാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. ഇപ്പോൾ അരിയുടെ 1.5 കപ്പ് അളവിൽ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലേക്കിനി ഒരു 4 പച്ചമുളക് മുഴുവനോടെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും നമ്മൾ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് നല്ല പോലെ ഇളക്കി യോജിപ്പിക്കുക. ഇതെല്ലാം നമ്മൾ ലോ ഫ്ലെയിമിൽ വേണം ചെയ്യാൻ. ഇനി ഈ പാത്രം നമ്മൾ അലൂമിനിയം ഫോയിൽ ഉപയോഗിച്ച് നല്ല പോലെ കവർ ചെയ്തെടുക്കാൻ പോവുകയാണ്. നമ്മൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ചോറ് വെക്കുമ്പോൾ ഇതുപോലെ വക്കുള്ള പാത്രം വേണം നമ്മൾ എടുക്കാൻ, അല്ലെങ്കിൽ നമുക്ക് ഫോയിൽ ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കാൻ കഴിയില്ല. ഒരു 2 ലെയറ് ഫസ്റ്റ് തന്നെ ഒരു 2 ലെയറ് ഫോയിൽ നമ്മൾ ഇതുപോലെ എല്ലാ വശവും പ്രസ് ചെയ്ത് കൊടുത്ത് നല്ല പോലെ കവർ ചെയ്ത് കൊടുക്കുക. ഇനി ഒരു സ്റ്റിക്ക് ഉപയോഗിച്ച് ഇതുപോലെ ഹോൾസ് ഇട്ട് കൊടുക്കുക. എല്ലാ ഭാഗത്തും ഹോൾസ് ഇട്ട് കൊടുക്കുക. ഇത് ചോറിലെ ആവി ഈ മുകളിലേക്ക് വരാനായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിൻ്റെ മുകളിലാണ് നമ്മളിനി ചിക്കൻ വെച്ച് കൊടുക്കാൻ പോകുന്നത്. ഇതിപ്പോൾ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഓരോന്നായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാൻ പോവാണ്. ഒരു ഈ ഒരു ചെമ്പിൽ നമുക്കൊരു 2 ഫുൾ ചിക്കൻ വരെ നമുക്ക് വെച്ച് കൊടുക്കാം. നമുക്ക് കൂടുതൽ റൈസ് വേണമെങ്കിൽ മാക്സിമം വട്ടം കൂടിയ പാത്രം വേണം നമ്മൾ ഉപയോഗിക്കാൻ, എന്നാലേ ചിക്കൻ ഇതുപോലെ വെച്ച് കൊടുക്കാൻ കഴിയുള്ളൂ. ഇനി നമ്മൾ ചിക്കൻ്റെ മുകളിൽ അടുത്ത ലെയർ ഫോയിൽ വെച്ച് കൊടുക്കുക. ഇപ്പോൾ താഴെയും മുകളിലും ഫോയിലുണ്ട്. നമ്മൾ 2 ലെയറായിട്ട് വേണം നമ്മൾ ഫോയിൽ ഇട്ട് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ചിക്കൻ്റെ മുകളിൽ ഒരു 2 ലെയറ് കൂടി ഫോയിൽ ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ ഉള്ളിൽ കിടന്നിട്ടാണ് ചോറിലെ നീരാവി വന്നിട്ടാണ് ചിക്കൻ കുക്കാവാൻ പോകുന്നത്. ഇതെല്ലാം നമ്മൾ ലോ ഫ്ലെയിമിലാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ മുകളിലെ ലെയർ ഞാൻ ഫോയിൽ ഉപയോഗിച്ച് നല്ലപോലെ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു 30 മിനിറ്റ് നമ്മൾ ഒരു ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കുക. ഇപ്പോൾ 30 മിനിറ്റ് കഴിഞ്ഞ് നമ്മുടെ മന്തിയുടെ 1 സ്റ്റെപ്പ് നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ഞാൻ ഈ ഫോയിൽ എടുത്ത് ഒഴിവാക്കുകയാണ്. നമ്മുടെ ചിക്കൻ നല്ല പോലെ കുക്കായിട്ടുണ്ട്. ഈ ഫോയിലിങ് എടുക്കുമ്പോൾ ഒരു അടിപൊളി സ്മെല്ലാണ് കേട്ടോ. കണ്ടോ, ചിക്കൻ നല്ല പോലെ കുക്കായി വന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നല്ല ചൂടാണ്. പെട്ടെന്ന് തന്നെ അങ്ങ് എടുക്കാൻ നിൽക്കരുത്, നല്ല ചൂടുണ്ട്. കണ്ട ചിക്കൻ്റെ എല്ലൊക്കെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ഇങ്ങ് ഊരിയെടുക്കാൻ പറ്റും. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ്റെ ഒരു ബെസ്റ്റ് റെസിപ്പി എന്ന് തന്നെ നമുക്ക് പറയാം. ഇനി ഈ ചിക്കൻ എല്ലാം നമ്മൾ ഇതുപോലെ ഫോയിലോട് കൂടി തന്നെ മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കുക. ഇപ്പോൾ റൈസ് കണ്ടോ, നമ്മൾ വേറെ കളറൊന്നും റൈസിൽ ചേർത്തിട്ടില്ല. ഇത് ചിക്കന് ഇറങ്ങി വന്നിട്ടുള്ള ആ വെള്ളവും എല്ലാം ഈ ചോറിലേക്ക് എത്തും. ഇതാണ് ഈ റൈസിന് ഏറ്റവും ടേസ്റ്റ് കൊടുക്കുന്നത് തന്നെ ഇതാണ്. ഇപ്പോൾ റൈസ് നമ്മൾ വെള്ളമെല്ലാം നല്ല കറക്റ്റ് അളവിൽ കിട്ടിയിട്ടുണ്ട്, നല്ല പാകത്തിന് കുക്കായിട്ടുണ്ട്. നമ്മളിത് ഒന്ന് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ചിക്കൻ്റെ ഈ മസാലയൊക്കെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഒന്ന് ഇതുപോലെ റൈസ് ഉടഞ്ഞു പോവാതെ നമ്മൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ 2nd സ്റ്റെപ്പിലോട്ട് പോവാം. അതിനായി ഞാൻ നമ്മൾ നേരത്തെ മാറ്റി വെച്ച ചിക്കൻ അതുപോലെ തന്നെ ഈ റൈസിൻ്റെ മുകളിലേക്ക് ഇറക്കി വെക്കുകയാണ്. അതിൽ ഫോയിൽ ഒഴിവാക്കിയിട്ട് ചിക്കൻ പീസ് ആയിട്ട് വേണം നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാൻ. ഇപ്പോൾ എല്ലാ പീസും വെച്ച് കൊടുത്തു. ഇനി ഇതിൻ്റെ സെൻട്രലായിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് കനലോ അല്ലെങ്കിൽ ചാർക്കോളോ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിൽ ഇതുപോലെ പതുക്കെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ വരുന്ന പുക നമ്മൾ ഒരു മൂടി വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കുക.
മുകളിലായിട്ട് ഇതുപോലെ വെയിറ്റ് എന്തെങ്കിലും വെച്ച് കൊടുത്ത് ഒരു 20 മിനിറ്റ് ഇങ്ങനെ തന്നെ വെക്കുക. തീയുടെ ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞു. നമ്മുടെ യമൻ മന്തിയുടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു കിഡിലൻ മന്തിയാണ്. ഇപ്പോൾ മന്തിയുടെ കറക്റ്റ് ഫ്ലേവറൊക്കെ വന്ന് നല്ല സെറ്റായിട്ടുണ്ട്. ഇത് നമ്മൾ, ഞാൻ സത്യം പറഞ്ഞാൽ ഇതുവരെ ഉണ്ടാക്കിയ മന്തി നിന്ന് എനിക്ക് ഏറ്റവും ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുള്ള റെസിപ്പി ഇതാണ്. സാധാരണ വീട്ടിൽ മന്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുന്ന എന്തെങ്കിലുമൊക്കെ ഒരു മിസ്സിങ് ആയിട്ട് തോന്നും. പക്ഷേ ഇതങ്ങനെയല്ല, വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. താങ്ക് യു ഫോർ വാച്ചിങ്.